കർത്താവ് നിങ്ങളോടുകൂടെ അങ്ങയാത്മാവോടും കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച പരിശുദ്ധ സുവിശേഷം. കർത്താവേ അങ്ങേക്ക് മഹത്വം. അധ്യായം 21:15 മുതലുള്ള തിരുവചന ഭാഗം. അക്കാലത്ത് പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയിക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇതവൻ പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ്. അതിനുശേഷം യേശു അവനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി. ഈശോയിൽ പ്രിയപ്പെട്ടവർ, ഇന്നത്തെ രണ്ട് വായനകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആത്മീയ പക്വത പ്രാപിച്ചവരായിട്ട് നമ്മൾ മാറണം എന്നുള്ളതാണ്. പക്ഷെ അതിനാദ്യം നമ്മൾ എന്താണ് ആത്മീയത, എന്താണ് ആത്മീയ പക്വത എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എനിക്ക് അറിയാവുന്ന ചില വ്യക്തികളുണ്ട്, ഇതുവരെ ഒരു 5 ദിവസത്തെ ധ്യാനം ഇരുന്ന് കൂടിയിട്ടില്ല, പക്ഷേ എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ടുള്ള ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർ. എന്ന് പറഞ്ഞാൽ അവർ അസത്യം കാണിക്കില്ല, അവർ അശുദ്ധിയിലേക്ക് അവരെ തള്ളിവിടത്തില്ല. കാരണം അവർ സത്യമറിഞ്ഞു, ആ സത്യം ജീവിക്കാൻ അവർ പരിശ്രമിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് ആഴ്ചയിലാഴ്ച ധ്യാനം കൂടാം, ഇതെല്ലാം കഴിഞ്ഞ് ഇഷ്ടംപോലെ വചനം കേൾക്കാം, പക്ഷെ അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നില്ലെങ്കിൽ ധ്യാനം കൂടിയതല്ല പ്രധാനപ്പെട്ടത്, ആത്മീയത നമ്മൾ സ്വന്തമാക്കുന്നതാണ്. അതും ഈ ആത്മീയതയിൽ നമ്മൾ വളരണം എന്നുള്ളത് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു തെറ്റായ ധാരണ ഇന്ന് ഒത്തിരി പേർക്കുണ്ട്. ഈ ആത്മീയമായിട്ടുള്ള അനുഗ്രഹം കിട്ടിയെന്ന് ചിലർ ചിന്തിക്കുന്നത് ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അവർക്ക് ദർശനമുണ്ടായി, അല്ലെങ്കിൽ കുളിര് കോരുന്ന അനുഭവം ഉണ്ടായി, കരണ്ട് കയറുന്ന അനുഭവം ഉണ്ടായി, അങ്ങനെ എന്തെങ്കിലും അസാധാരണമായിട്ടുള്ള അനുഭവം, അതാണ് ആത്മീയത എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട, ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യം, അത് നമ്മൾ പഠിക്കണം. പത്രോസിനോട് കർത്താവ് സൂചിപ്പിച്ച ഒരു കാര്യം, നീ ചെറുപ്പമായിരുന്നപ്പോൾ നീ അരമുറുക്കി നിനക്കിഷ്ടമുള്ളിടത്തേക്ക് നീ പോയി. ഈ ചെറുപ്പം എന്ന് പറയുന്നത് ആത്മീയ പക്വത ഇല്ലാത്തതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുക. നീ ചെറുപ്പമായിരുന്നപ്പോൾ നീ അരമുറുക്കി നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പോയി. ദിവസം നമ്മൾ 2 കുർബാനയിൽ പങ്കെടുത്താലും, വേണമെങ്കിൽ ദിവസവും നമ്മൾ അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുള്ളവരാണെന്ന് പറഞ്ഞാലും, നമ്മളിപ്പോഴും ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും, ഇഷ്ടമുള്ളിടത്തേക്ക് പോകും, എൻ്റെ പ്ലാനും പദ്ധതിയും അതെനിക്ക് നടത്തണം എന്നുള്ള ആ ഒരു ചിന്തയാണ് നമുക്കുള്ളത്. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ആത്മീയ പക്വത പ്രാപിച്ചവർ എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, പ്രായമാകുമ്പോൾ നീ കൈകെട്ടി നിൽക്കും, നീ ആഗ്രഹിക്കാത്തടത്തേക്ക് മറ്റുള്ളവർ നിന്നെ കൊണ്ടുപോകാൻ അവർ നിൻ്റെ അരമുറുക്കും. നമ്മളാരും ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല. നമുക്ക് നമ്മുടെ കാലം നിൽക്കണം, നമ്മുടെ പ്ലാനും പദ്ധതിയും നിറവേറ്റണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കാറുള്ളത്, അതിനുവേണ്ടിയാണ് നമ്മൾ നിലകൊള്ളാറുള്ളത്.
ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നീ ആഗ്രഹിക്കാത്തടത്തേക്ക് നിന്നെ കൊണ്ടുപോകും. അപ്പോഴും ശാന്തമായിട്ട് ദൈവം നമ്മളെ കൊണ്ടുപോകുന്ന വഴിയെ നീങ്ങാൻ സന്നദ്ധരാകുന്നവർ അവരാണ് ആത്മീയ പക്വത പ്രാപിച്ചു വരുന്നത്. പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരു വ്യക്തിയായിട്ട് പൗലോസിനെ നമുക്ക് കാണാൻ സാധിക്കും. അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിലും ഫെസ്തൂസിൻ്റെ മുമ്പിലൊക്കെ നിൽക്കുന്ന രാജാവിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അവിടെ നമ്മൾ കാണുന്നു, ഈ ഫെസ്തൂസാണ് പൗലോസിനോട്, പൗലോസെ നിനക്ക് ഭ്രാന്തമെന്ന് പറഞ്ഞു. എന്നിട്ടും ഫെസ്തൂസിനെതിരെ പോവല്ല ചെയ്തേ. ആരെങ്കിലും നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിച്ചാൽ, സത്യവിരുദ്ധമായിട്ട് സംസാരിച്ചാൽ പോലും നമ്മളവിടെ പ്രതികരിക്കുന്നത് ആത്മീയ പക്വത പ്രാപിച്ചവരെ പോലെ ആയിരിക്കണം. ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ മിണ്ടുന്നതിനേക്കാൾ ശക്തമായിരിക്കും നിശബ്ദരാകുന്നത്. നിശബ്ദത പാലിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പ്രശ്നം അവിടം കൊണ്ട് അങ്ങ് തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ചിലർക്കത് പറ്റില്ല, അവർക്ക് പ്രതികരിച്ചേ പറ്റൂ. അതേ ആത്മീയ പക്വതയുടെ അടയാളമല്ല, പക്വത പ്രാപിക്കാത്തതിൻ്റെ അടയാളമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കേട്ട സുവിശേഷ ഭാഗത്തെക്കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്, പല രീതിയിലുള്ള വ്യാഖ്യാനം. ചിലതൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കാം. ഇപ്പോൾ ചിലർ പറയാറുണ്ട്, പത്രോസ് 3 പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഉദ്ധാനം ചെയ്ത കർത്താവ് ഈ പത്രോസിനെ കൊണ്ട് 3 പ്രാവശ്യം ഏറ്റു പറയിപ്പിക്കുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവർ, അതിനേക്കാൾ കുറച്ചുകൂടി അർത്ഥവത്തായിട്ടുള്ള ഒരു വ്യാഖ്യാനം ഈ വചനഭാഗത്തെക്കുറിച്ചുള്ളത്, അതിന് നമ്മൾ 2-3 ഗ്രീക്ക് പദം പഠിക്കണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ, പത്രോസ് ഉപയോഗിച്ച ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന സ്നേഹത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വ്യത്യസ്ത പദങ്ങൾ, ആദ്യം പറഞ്ഞ പദങ്ങൾ പോരായിരുന്നു. അതുകൊണ്ടാണ് അവിടെ നിന്ന് വീണ്ടും വീണ്ടും ചോദിച്ചവനെ അപൂർണമായിട്ടുള്ള സ്നേഹത്തിലേക്ക് അവനെ ഉയർത്താൻ നോക്കിയത്. 1 പദം ഈറോസ്. ഈറോസ് എന്ന് പറഞ്ഞാൽ അത് ഈ ലൈംഗിക സ്നേഹത്തിനൊക്കെ, ലൈംഗിക സുഖത്തിന് വേണ്ടി സ്നേഹപ്രകടനം നടത്തുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ് ഈറോസ്. ഈ പദം ഉപയോഗിച്ചപ്പോൾ ദൈവം അത് പോരായിരുന്നു, യേശുവിനെ അനുഗമിക്കാൻ അത് പോരായിരുന്നു. കാര്യം കാണാൻ വേണ്ടി സ്നേഹപ്രകടനം നടത്തുന്ന ആൾക്കാരുണ്ട്, സൗകര്യം നോക്കി സൗഹൃദം നടത്തുന്ന പ്രകടിപ്പിക്കുന്ന വ്യക്തികളെ കാണാൻ പറ്റുമെന്ന് വചനത്തിൽ പറഞ്ഞിരിക്കുന്ന, നിങ്ങൾ പ്രഭാഷകൻ്റെ പുസ്തകം 6:8 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവരുണ്ട്, അത്യാവശ്യം വരുമ്പോഴത്തേക്കും അവർ നിന്നെ ഇട്ടച്ചിട്ട് പോകുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴാണേലും വളരെ ശ്രദ്ധാപൂർവം അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. 2 പദം ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ പരിചയപ്പെടേണ്ട ഒരു പദമാണ്, ഫീലിയ. ഫീലിയ എന്ന ഗ്രീക്ക് പദം യഥാർത്ഥ സ്നേഹം, ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം, അതല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കൾക്ക്, ഉത്തമ സുഹൃത്തുക്കൾക്ക് അവർക്ക് അവരെ കൊണ്ട് നടക്കുന്ന സ്നേഹം, അതിനൊക്കെ ഫീലിയ എന്ന പദം ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു. അപ്പം നല്ലതല്ലേ? അവിടെ കൊണ്ടങ്ങ് നിർത്തിയാൽ പോരായിരുന്നു, പക്ഷേ കർത്താവ് അവിടെ നിർത്തുന്നില്ല. ഉത്തമ സ്നേഹമാണെങ്കിൽ പോലും അതിനും പരിധികളുണ്ട്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പം ഈ അതിരമ്പുഴ കരയിലുള്ള എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കാറില്ലല്ലോ. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്, അവർക്ക് വേണ്ടത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പം ആ ഉത്തമ സ്നേഹമാണെങ്കിലും അതിനൊരു പരിമിതി ഉണ്ടാകാം. അപ്പം അതുകൊണ്ടാണ് അവിടെ നിർത്തിയില്ല. 3 ചോദ്യത്തിന് പത്രോസ് പറഞ്ഞ ഒരു വാക്ക്, അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കാണ് അഗാപ്പെ. അഗാപ്പെ എന്ന പദത്തിൻ്റെ അർത്ഥം വ്യവസ്ഥകളില്ലാത്ത സ്നേഹം, അൺകണ്ടീഷണൽ ലവ്, അതാണ് അഗാപ്പെ. ഇതിലേക്ക് എല്ലാ ക്രിസ്ത്യാനികളൊന്ന് വരുമായിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ നമ്മുടെ കുടുംബങ്ങൾ? വ്യവസ്ഥകളില്ലാത്ത സ്നേഹം. എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കും, കാരണം ദൈവം എന്നെ ഏൽപ്പിച്ചൊരു വ്യക്തി. എൻ്റെ മക്കളെന്നെ സ്നേഹിക്കുകയോ എനിക്ക് ഭക്ഷണം തരുമോ എന്ന് വെച്ച് തരാതിരിക്കുകയോ ചെയ്യട്ടെ, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കും, കാരണം ദൈവം എനിക്ക് തന്ന മക്കളാണ്. അങ്ങനെ വ്യവസ്ഥകൾ വെക്കാതെ ഒന്ന് സ്നേഹിക്കാൻ പറ്റിയാൽ അതാണ് ഒരു ക്രിസ്ത്യാനിയെ ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തിയാക്കുന്നത് എന്നത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ മുന്നേറുമ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, നമുക്കെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ, ഇപ്പോഴത്തെ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നമുക്കൊന്ന് ഉറക്കം വരിക, അല്ലെങ്കിൽ നമുക്കൊരു സൗഖ്യം കിട്ടുക, നമുക്ക് സാമ്പത്തികമായിട്ടൊരു ഉയർച്ച വരിക, ഇങ്ങനെ മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരാ. അഗാപ്പെ, അഗാപ്പെ
ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് എനിക്ക് അഗാപ്പയുടെ ഉടമയായി മാറാൻ പറ്റണം. അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥകളില്ലാത്ത ആ സ്നേഹത്തിൻ്റെ ഉടമയായി മാറാൻ എനിക്ക് സാധിക്കണം. ഇതാണ് നമ്മളൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുന്നേറേണ്ടത്. അതിനുവേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ഇന്നത്തെ ബലിയിൽ ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.